മതിയായ ട്രാഫിക് സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ മലയോരത്തെ കവലകളിൽ അപകടങ്ങൾ പതിവാകുന്നു. കേളകം ടൗൺ, ഇരട്ടത്തോട്, കണിച്ചാർ, പേരാവൂർ, മണത്തണ, കൊട്ടിയൂർ, അമ്പായത്തോട് തുടങ്ങിയ ടൗണുകളിലാണ് അപകടം പതിയിരിക്കുന്നത്. സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തോട് മുഖം തിരിച്ച അധികൃതർ. മതിയായ നിയന്ത്രണങ്ങളും സൂചനാ സംവിധാനങ്ങളും ഇല്ലാതെ അപകട വഴികളാവുകയാണ് മലയോരത്തെ കവലകൾ. റോഡുകൾ മെക്കഡൺ ടാറിംഗ് ആയെങ്കിലും അനുബന്ധ സംവിധാനങ്ങൾ വികസിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കേളകം ടൗൺ, ഇരട്ടത്തോട്, കണിച്ചാർ, പേരാവൂർ, മണത്തണ, കൊട്ടിയൂർ, അമ്പായത്തോട് എന്നീ ടൗണുകളിലെ ജംഗ്ഷനുകൾ പരിമിതികൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. അനുദിനം റോഡുകളിൽ തിരക്ക് വർദ്ധിക്കുന്നു. എങ്കിലും അതിനനുസരിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ല. കേളകം പഞ്ചായത്തിൽ പതിവായി ഗതാഗത കുരുക്കുകൾ ഉണ്ടാകുന്ന കേളകം അടക്കാത്തോട് ജംഗ്ഷൻ, കണിച്ചാർ ടൗൺ, മണത്തണ ഓടംതോട്, മലയോര ഹൈവേ ജംഗ്ഷൻ, പേരാവൂർ തലശ്ശേരി ഇരിട്ടി, നീണ്ടുനോക്കി ടൗൺ എന്നിവിടങ്ങളിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നത് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. നമ്മുടെ റോഡുകൾ വികസന മാതൃകയുള്ളതായി മാറുന്ന കാലഘട്ടത്തിൽ പോലും നമ്മുടെ റോഡുകൾക്ക്, പ്രത്യേകിച്ച് മലയോരത്തെ പ്രധാനപ്പെട്ട ടൗണുകളായ കേളകം ടൗൺ, ഇരട്ടത്തൂണ്, കണിച്ചാറ്, പേരാവൂര്, മണത്തണ, കൊട്ടിയൂർ, അമ്പായത്തോട് തുടങ്ങിയ വലിയ ടൗണുകൾ ദിനംപ്രതി കെട്ടിടങ്ങൾ കൊണ്ടും ആളുകൾ കൊണ്ടും ജനസംഖ്യ കൊണ്ടും വാഹനപ്പെരുപ്പം കൊണ്ടും വികസിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും അതിന് അനുബന്ധിച്ചിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും നമ്മുടെ റോഡുകളിൽ ഉണ്ടാവുന്നില്ല. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളോ സിഗ്നൽ ബോർഡുകളോ ട്രാഫിക് ജംഗ്ഷനുകളോ സ്പീഡ് ബ്രേക്കറുകളോ നമ്മുടെ ഈ മലയോരത്തെ റോഡുകളിൽ ഇന്നും കാണാൻ സാധിക്കാത്തത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദിനംപ്രതി ഇതിന്റെ പേരിൽ അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയോരത്തെ ടൗണുകളിൽ പാർക്കിംഗ് സൗകര്യമില്ലാത്തതും പ്രതിസന്ധിയാണ്. പലപ്പോഴും വാഹനങ്ങൾ അലക്ഷ്യമായി കവലകളിൽ പാർക്ക് ചെയ്തു വെക്കുന്നത് ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ടൗണുകളിൽ കൃത്യമായ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കാത്തതുകൊണ്ട് ടൗണിലെത്തുന്നവർ തോന്നുന്നിടത്ത് വാഹനം വെച്ച് പോകുന്നത് പതിവാണ്. കേളകം ടൗണിൽ കവലകളിൽ പോലും അനധികൃത പാർക്കിംഗ് മൂലം ഗതാഗത കുരുക്കുണ്ടാകുന്നത് പതിവ് കാഴ്ചയാണ്. ന്യൂസ് ബ്യൂറോ, പേരാവൂർ.